നമസ്കാരം. കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മദ്യനയ അഴിമതി കേസ്. കേജ്രിവാളിനെതിരെ കുരുക്കുമുറുക്കാൻ സിബിഐയും. കോതമംഗലത്ത് കിണറ്റിൽ വീണ കാട്ടാനയെ മയക്കുവെടിവെക്കും. അതിജീവിതയ്ക്ക് സാക്ഷിമൊഴികൾ നൽകണം. ദിലീപിന്റെ വാദം തള്ളി. മെമ്മറി കാർഡ് കേസിൽ ഹൈക്കോടതി ഇടപെടൽ. അനിൽ ആന്റണിക്ക് 25 ലക്ഷം നൽകിയെന്ന ആരോപണം തെളിയിക്കും. ഡിജിറ്റൽ തെളിവ് പുറത്തുവിടുമെന്ന് ദല്ലാൾ നന്ദകുമാർ. വാർത്തകൾ വിശദമായി. മദ്യനയ അഴിമതി കേസിൽ കേജ്രിവാളിനെതിരെ കുരുക്കുമുറുക്കാൻ സിബിഐയും. മദ്യ വ്യവസായം നടത്താൻ സൗത്ത് ഗ്രൂപ്പിനെ കേജ്രിവാൾ പിന്തുണ ഉറപ്പു നൽകിയെന്ന് സിബിഐ കോടതിയിൽ പറഞ്ഞു. കവിതയുടെ കസ്റ്റഡി അപേക്ഷയിലാണ് സിബിഐയുടെ വെളിപ്പെടുത്തൽ. അതേസമയം കേസിൽ BRS നേതാവ് കെ കവിതയ്ക്ക് നിർണായക പങ്കുണ്ടെന്ന് CBI ആരോപിച്ചു. മദ്യനയ അഴിമതി കേസിൽ കഴിഞ്ഞ ദിവസമാണ് കെ കവിതയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. പിന്നാലെ കസ്റ്റഡിയിൽ വേണമെന്ന് ആവശ്യപ്പെട്ട് CBI ദില്ലി റൌസ് അവന്യൂ കോടതിയിൽ സമർപ്പിച്ച അപേക്ഷയിലാണ് കേജ്രിവാളിനെതിരെയുള്ള കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉള്ളത്. അഴിമതി നടത്തിയ സൗത്ത് ഗ്രൂപ്പിലെ ഒരു മദ്യവ്യാപാരി ദില്ലിയിലെത്തി കേജ്രിവാളിനെ കണ്ടെന്നും ദില്ലിയിൽ വ്യവസായം നടത്താൻ സഹായം വേണമെന്നും ആവശ്യപ്പെട്ടതിനെ തുടർന്ന് കേജ്രിവാൾ സഹായ വാഗ്ദാനം ചെയ്തതാണ് CBIയുടെ കണ്ടെത്തൽ. വാട്സപ്പ് ചാറ്റുകളടക്കം തെളിവായി ലഭിച്ചതിന്റെ പകർപ്പും CBI കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. എറണാകുളം കോതമംഗലത്ത് കിണറ്റിൽ വീണ കാട്ടാനയെ മയക്കുവെടി വയ്ക്കാൻ തീരുമാനം. മൂവാറ്റുപുഴ RDO സ്ഥലത്തെത്തി. പ്രദേശത്ത് 24 മണിക്കൂർ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോട്ടപ്പടി പഞ്ചായത്തിലെ 1, 2, 3, 4 വാർഡുകളിലാണ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആനയെ 10 മണിക്കൂറായിട്ടും പുറത്തെത്തിക്കാൻ ആകാതെ വന്നതോടെയാണ് മയക്കുവെടി വയ്ക്കാൻ തീരുമാനമായത്. സ്വകാര്യ വ്യക്തിയുടെ കിണറ്റിലാണ് ഇന്ന് പുലർച്ചെ കാട്ടാന വീണത്. ആനയെ രക്ഷിക്കാൻ വനംവകുപ്പ് മണ്ണുമന്തി യന്ത്രം കൊണ്ടുവന്നുവെങ്കിലും സ്ഥല ഉടമ മണ്ണുമന്തി യന്ത്രം കടത്തിവിട്ടില്ല. തൊട്ടടുത്ത പറമ്പിലൂടെ വേണം മണ്ണുമന്തി യന്ത്രം കിണറിന് അടുത്തെത്തിക്കാൻ. എന്നാൽ പറമ്പിലൂടെ കൊണ്ടുപോയാൽ കൃഷി നശിക്കുമെന്നാണ് സ്ഥല ഉടമയുടെ വാദം. സ്വന്തമായി രക്ഷപ്പെടാൻ കാട്ടാന ശ്രമിക്കുന്നുണ്ടെങ്കിലും അതിന് കഴിയാതെ ഏറെ നേരമായി കിണറ്റിൽ തന്നെയാണ് ആന. നടിയെ ആക്രമിച്ച കേസിൽ മെമ്മറി കാർഡ് പരിശോധനയിലെ അന്വേഷണ റിപ്പോർട്ടിനെ ആധാരമായ സാക്ഷിമൊഴികൾ നൽകണമെന്ന് ഹൈക്കോടതിയുടെ നിർദ്ദേശം. എറണാകുളം സെഷൻസ് കോടതിക്കാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. അതിജീവിതയുടെ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. സാക്ഷിമൊഴികൾ അതിജീവിതയ്ക്ക് ലഭിക്കേണ്ടതാണെന്നും അതിജീവിതയുടെ ആവശ്യം നിലനിൽക്കുമെന്നും കോടതി നിരീക്ഷിച്ചു. അതിജീവിതയുടെ ആവശ്യം നിരസിക്കാൻ കാരണങ്ങളില്ലെന്ന് പറഞ്ഞ ജസ്റ്റിസ് കെ ബാബു അതിജീവിതയുടെ മറ്റു ആവശ്യങ്ങളിൽ May 30 വാദം കേൾക്കുമെന്ന് അറിയിച്ചു. അന്വേഷണ റിപ്പോർട്ടിലെ വിവരങ്ങൾ മാധ്യമങ്ങൾ പ്രസിദ്ധീകരിച്ചു എന്ന കേസിലെ 8-ാം പ്രതിയായ ദിലീപിന്റെ വാദം ഹൈക്കോടതി തള്ളി. വസ്തുതാന്വേഷണ റിപ്പോർട്ട് രഹസ്യ റിപ്പോർട്ടല്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. നടിയെ ആക്രമിച്ച കേസിലെ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി പരിശോധിച്ച സംഭവത്തിൽ അതിജീവിത സമർപ്പിച്ച ഹർജി പരിഗണിക്കുകയായിരുന്നു ഹൈക്കോടതി. ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക പോലീസ് സംഘം അന്വേഷിക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. ജഡ്ജി ഹണി M. വർഗീസ് സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ട് തള്ളണമെന്നും ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇക്കാര്യങ്ങളിൽ May 30 വാദം കേൾക്കുക. അനിൽ ആന്റണിക്ക് 25 ലക്ഷം നൽകി എന്ന ആരോപണം തെളിയിക്കുമെന്ന് ദല്ലാൾ നന്ദകുമാർ. ഡിജിറ്റൽ തെളിവ് ഉണ്ടെന്നും ചൊവ്വാഴ്ചയ്ക്കുള്ളിൽ തെളിവ് പുറത്തുവിടുമെന്ന് ദല്ലാൾ നന്ദകുമാർ പറഞ്ഞു. കേസ് വന്നാൽ അനിൽ ആന്റണിയും പ്രതിയാകുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. CBI സ്റ്റാൻഡിംഗ് കൗൺസിൽ സ്ഥാനത്തേക്ക് തന്റെ വക്കീലിനെ എത്തിക്കാൻ ശ്രമിച്ചു. കേരള ഹൈക്കോടതിയിൽ നിയമിക്കാനായിരുന്നു ശ്രമം. പക്ഷേ CBI ഡയറക്ടർ മറ്റൊരാളെ വെച്ചു. എന്നാൽ അനിൽ ആന്റണി പണം തിരിച്ചു നൽകില്ല. 2014 പണം തിരിച്ചു തന്നതെന്നും ദല്ലാൾ നന്ദകുമാർ പറഞ്ഞു. PT തോമസ് വഴിയാണ് പണം തിരിച്ചു കിട്ടിയത്. 5 തവണയായിട്ടാണ് പണം തിരിച്ചു നൽകിയത്. PT നിർദ്ദേശിച്ച ആളാണ് പണം കൈമാറിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.